ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കൃഷ്ണാസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ പെട്ടെന്ന് തന്നെ നല്ലൊരു അടിപൊളി ടേസ്റ്റിലൊരു ആവോലി ഫ്രൈ എങ്ങനെ തയ്യാറാക്കാമെന്നാണ് വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. നമ്മുടെ ഈ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ടേസ്റ്റി ആയിട്ടുള്ള ആവോലി ഫ്രൈ തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ആവോലി മീനാണ് എടുത്തേക്കുന്നത്. അതൊന്ന് നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്തൊന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യുന്നതിന് വേണ്ട മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഫസ്റ്റ് നമുക്ക് മിക്സിയുടെ ഒരു ചെറിയ ജാർ എടുക്കാം. അതിലേക്ക് ഒരു മീഡിയം സൈസ് ഇഞ്ചി ഒന്ന് കട്ട് ചെയ്തെടുത്തതും ഒരു 7 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുകൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എരിവുള്ള മുളക് പൊടി ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു മണം കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരമുറി നാരങ്ങ നീര് കൂടി ചേർക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ലൊരു പേസ്റ്റ് കൺസിസ്റ്റൻസിയിൽ അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്രൈ ചെയ്യാൻ വേണ്ട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആ മസാല നമ്മുടെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീനിലേക്കൊന്ന് പുരട്ടി നല്ലപോലെ ഒന്ന് തിരുമ്മിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ മീനിൽ നന്നായിട്ട് മസാലയൊക്കെ ചേർത്തെടുത്തിട്ടുണ്ട്. ആ വരഞ്ഞ ഭാഗത്തൊക്കെ നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കണം മസാല. ഇനി നമുക്കിതൊരു 1/2 മണിക്കൂറൊന്ന് മാറ്റി വയ്ക്കാം. ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് നോക്കാൻ മറന്നു പോകരുത്. അപ്പോൾ നമ്മുടെ മീൻ ഇവിടെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് ഒരു 1/2 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ആക്കാം. അതിലേക്കൊരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഫസ്റ്റ് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം നമ്മൾ സിമ്മിൽ വയ്ക്കാൻ മറന്നു പോകരുത്. ഇല്ലയെന്നുണ്ടെങ്കിൽ പുറമേ കരിഞ്ഞും പോകും, ഉൾഭാഗം വേവുകയില്ല. അതുകൊണ്ട് സിമ്മിൽ തന്നെ വെച്ചിരിക്കുക. നമ്മുടെ മീൻ ഇവിടെ ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആവോലി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ടേസ്റ്റിലുള്ള ആവോലി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഒരു വട്ടമെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.